യൂസ്ഫുൾ സൗണ്ട് എഫക്ട്സ് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു സാധനം. ബട്ട് ഞാൻ ഇന്ന് കൊണ്ടുവന്നത് അൺലിമിറ്റഡ് പാക്കാണ്. അൺലിമിറ്റഡ് ആണെന്നും പറഞ്ഞ് ഇത് ഫേക്ക് അല്ല, ഇറ്റ്സ് എ റിയൽ തിങ്. ഇതൊരു ജിപ്പ് ഫയൽ ആയിട്ടാണ് എന്റെ ടെലിഗ്രാം ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തത്. താഴെ ലിങ്ക് ഉണ്ട്, കയറി നോക്കുക. ഫയൽ ആയതുകൊണ്ട് കമ്പ്യൂട്ടറിൽ മാത്രമേ വർക്ക് ആവും ഞാൻ പറഞ്ഞില്ല, ആൻഡ്രോയിഡ് ഫോൺസിലും വർക്ക് ആവും. ഐഫോണിൽ ജിപ്പ് ഫയൽ 5 ചെയ്യാനുള്ള കുറെ ആപ്സ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഫയൽ മാനേജറിൽ തന്നെ ഉണ്ടാവും. ലാപ്ടോപ്പ് തന്നെ വേണമെന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ടെലിഗ്രാം ചാനലിലെ ലിങ്ക് ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്യുക. കുറച്ച് സൈസ് കൂടുതലുള്ള സൗണ്ട് എഫക്ട്സ് പാക്ക് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്ത് വെച്ച ഒരു നഷ്ടവും വരില്ല, മൊത്തം ലാഭമാണ്. കാരണം ഇതിൽ അൺലിമിറ്റഡ് സൗണ്ട് എഫക്ട്സ് ആണ്. നിങ്ങൾ ചിന്തിക്കുന്നതിനാട്ടിനും കൂടുതലുണ്ട്. ഒരു എഡിറ്ററിന് വേണ്ട സൗണ്ട് എഫക്ട്സ് ഫുള്ള് അതിലുണ്ട്. അത് ഞാൻ ഉറപ്പ് തരാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. See you.